ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, പലരും ചോദിക്കുന്നുണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ പരസ്പരം കൊത്തി മുറിവേൽപ്പിക്കുകയാണ്, അതുപോലെ തന്നെ വലിയ കോഴികളൊക്കെ പരസ്പരം കൊത്തി മുറിവേൽപ്പിക്കുകയാണ്, മുറിവായി ചോര കണ്ടെടുത്ത് വീണ്ടും വീണ്ടും കൊത്തി വലിയ മുറിവായിട്ട് കോഴികളൊക്കെ ചത്തുപോവാണ്, എന്താണ് അതിന് ചെയ്യേണ്ടത് എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ വീഡിയോക്ക് താഴെ പലരും കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിന് കൊടുക്കാറുള്ളൊരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ, കോഴിക്കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ കോഴിയുടെയോ ചുണ്ടിൻ്റെ അഗ്രഭാഗം അല്ലെങ്കിൽ കൊക്കിൻ്റെ അഗ്രഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് അവരോടൊക്കെ മറുപടി കൊടുക്കാറുള്ളത്. അപ്പോൾ അവർ അടുത്തൊരു ചോദ്യം ചോദിക്കുന്ന അല്ലെങ്കിൽ അടുത്ത കാര്യം പറയുന്നത് എന്താ വെച്ചാൽ, അതെങ്ങനെയാണ് കട്ട് ചെയ്യുക, അത് കട്ട് ചെയ്യുന്നൊരു വീഡിയോ ചെയ്യാമോ എന്നുള്ളതാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് എപ്പോഴും ഇത് കട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ കട്ട് ഒരു ഏകദേശം 2 മാസം പ്രായമായ കട്ട് ചെയ്യാൻ പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും നാൾ നമ്മൾ ആ വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് കുഞ്ഞുങ്ങളെ നിർത്തി ഏകദേശം 2 മാസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ചുണ്ട് ഒന്ന് കട്ട് ചെയ്യുക, അതുപോലെ തന്നെ മറ്റൊരു രീതിയും കൂടെ, 2 രീതികൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിൽ പലരും ചിലപ്പോൾ ഇതിന് താഴെ കമൻ്റായിട്ട് വരാൻ സാധ്യതയുണ്ട്, ഇതാണോ പ്രോപ്പർ വഴി, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, ഇത് ശാസ്ത്രീയമല്ല, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ സംഭവിക്കും എന്നുള്ള രീതിയിലൊക്കെ കമൻ്റായിട്ട് താഴെ വരും. അതിന് ഞാൻ ആദ്യമേ പറയുകയാണ്, ഇത് നമ്മുടെ കുറച്ച് ഒരു 10ഓ 15ഓ കോഴിക്കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ കോഴികളോ ഉള്ള ആളുകൾക്ക് ചെയ്യാവുന്ന ഒരു വഴിയാണ്. ഇപ്പോൾ ഒരു 15 കോഴിക്കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ വേണ്ട ഒരു 50 കോഴിക്കുഞ്ഞുങ്ങളുണ്ടെങ്കിലും അവർക്ക് ഈ ചുണ്ട് കട്ടിയാൻ വേണ്ടി മാത്രം ഇതിനെ കരിക്കുന്ന മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വാങ്ങിച്ചിട്ട് അതിലൂടെ ചെയ്യാവുമെന്ന് പറഞ്ഞാലും നടക്കില്ല. കാരണം അതിന് ഭയങ്കര വിലയാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ച് ഈ ഒരു തവണ ഇത് ചുണ്ട് കരിക്കുന്നതിന് വേണ്ടിയിട്ട് മെഷീൻ കൊണ്ടുവന്ന് വെക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ചെറിയ ഒരു ടെക്നിക്കാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ. നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ നമ്മളിത് ഇതിനകത്തുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ കേട്ടോ ചുണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നിനോരോന്നിനായിട്ട് പുറത്തേക്ക് എടുക്കാം. ഇത് ഏകദേശം 1.5 മാസം കഴിഞ്ഞ 2 മാസത്തിൻ്റെ ഉള്ളിലുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് ഞാൻ ഇതിന് മുമ്പ് വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് ഓരോന്നിനോരോന്നിനായിട്ട് പുറത്തെടുത്തിട്ട് എങ്ങനെയാണ് അത് കട്ട് ചെയ്യുക എന്നുള്ളത് നോക്കാം കേട്ടോ. ഇതിപ്പോൾ തുറന്നെല്ലാം കൂടെ പുറത്തേക്ക് ചാടും കേട്ടോ. രണ്ടെണ്ണം പുറത്തേക്ക് ഓടിപ്പോയിട്ടുണ്ട്. പോട്ടെ. ഇപ്പോൾ അതെ, ഇത് നമ്മുടെ ഒരു അസീലിൻ്റെ ക്രോസാണ് കേട്ടോ. അത് അസീലും നാടിനും കൂടെ ക്രോസായിട്ടുള്ളൊരു കുഞ്ഞാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ കൊത്ത് കൂടണമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, നിങ്ങളിത് ചോദിച്ചത് കൊണ്ട് അങ്ങനെ കാണിക്കുകയാണ്. ഇത് നമ്മൾ നെയിൽ കട്ടർ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. മറ്റൊരു രീതിയും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, അത് ഈ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ദേ ഇത് നെയിൽ കട്ടർ ഇങ്ങനെ പിടിക്കുക. ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ചുണ്ടാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. താഴെയുള്ളത് കട്ട് ചെയ്യരുത്, താഴെയുള്ളത് അവർക്ക് തീറ്റ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മുകൾ ഭാഗത്തുള്ള ഈ ചുണ്ടാണ് കട്ട് ചെയ്യേണ്ടത്. അധികം മുകളിലേക്ക് കയറരുത്. ഇതേ ഈ മൂർച്ചയുള്ള ഭാഗം മാത്രമാണ് കട്ട് ചെയ്തിട്ട് എടുക്കാവുള്ളൂ. അധികം മുകളിലേക്ക് കയറിയാൽ ചോര വരും. ചോര വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തീറ്റ എടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതേ ഒന്നുകൂടെ ക്ലോസ് ആയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ മൂർച്ചയുള്ള ഭാഗം കട്ടായി പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെ എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുക, വല്ല കുറച്ചുകൂടെ മുകളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മാംസമായിട്ടുള്ള ഭാഗത്ത് കട്ടാവും, മുറിവാകും, ചോര വരും. അങ്ങനെ ആകുമ്പോൾ അവർക്ക് തീറ്റ എടുക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സിമ്പിളായിട്ട്, താഴത്ത് കട്ട് ചെയ്യേണ്ട കാര്യമില്ല, മുകളിൽ മാത്രം. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്ന് കാണിച്ചു തരാം, ക്ലോസ് ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഇതേ കണ്ട, മുകളിൽ മുകളിൽ കട്ടാക്കിയിട്ടുണ്ട്, മുകളിലെ ചുണ്ട്. താഴത്തെ ചുണ്ട് കട്ട് ചെയ്തിട്ടില്ല, താഴത്തെ ചുണ്ട് അതേപോലെ തന്നെ നിൽക്കും. നമ്മൾ ഈ കോഴി മറ്റുള്ള കോഴികളെ കൊത്തുമ്പോൾ മുകൾ ഭാഗത്തുള്ള ചുണ്ടാണ് കോഴികളുടെ മുറിവാകാൻ പറ്റുന്ന ഭാഗം. അപ്പോൾ അതാണ് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നത്. ഇപ്പോൾ ഇവർക്ക് തീറ്റ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ഇനി വേറെ ഒന്നിനോട് പിടിച്ച് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ അത് കാണുന്നത് നേക്കഡ് നെക്കാണ് കേട്ടോ. നമ്മളിവിടെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ കാണിക്കുന്നൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നതാണ്, എന്താണ് അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ഇറച്ചി പോലെ കാണുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് നേക്കഡ് നെക്കാണ്, അതായത് കഴുത്തിൽ തൊപ്പയില്ലാത്ത കോഴി എന്ന് പറയുന്നൊരു ഇനം കോഴിയുണ്ട്, അതാണിത്. അപ്പോൾ അതറിയില്ല എന്നുള്ളത് എൻ്റെ ആദ്യത്തെ അറിവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്കൊന്ന് ചുണ്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. മുകൾവശത്തെ ചുണ്ടാണ് ഇതേ, നോക്കി അറിയാം നല്ല മൂർച്ചയുള്ള ഭാഗമാണ് ഇതിൻ്റെ ഈ അറ്റെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ശ്രദ്ധിക്കണം, വല്ലാതെ മുകളിലേക്ക് കയറി പോകരുത്. ഇതേ
ഇത്രേ പാടുള്ളൂ. ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അതിൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന നഖം പോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ അതേ ഇവിടെ നമ്മൾ അറ്റം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടോ, കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളിവിടെ കൊത്തുകൂടലൊന്നും ഉണ്ടായിട്ടല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇതാ ഇത് നമ്മുടെ നാക്കഡ് നെക്ക് പൂവനും നമ്മുടെ അസീൽ പെടയും തമ്മിൽ ക്രോസായിട്ട് കിട്ടിയ നാക്കഡ് നെക്ക് അസീൽ ക്രോസാണ് കേട്ടോ. ഇപ്പം ഇതിനകത്തുള്ള കുഞ്ഞുങ്ങളൊക്കെ അധികം അങ്ങനത്തെയാണ്. ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഈ കാണുന്ന കത്തി, ഇതൊരു കത്തിയാണ്, നമ്മളിവിടെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഒരു കത്തിയാണ്, പിടിയൊക്കെ പോയ ഒരു കത്തിയാണ്. അപ്പോൾ ഇത് നമ്മളിത് ഈ അടുപ്പിൻ്റെ സൈഡിൽ വെച്ച് അതൊന്ന് നന്നായിട്ട് ചൂടാക്കും. അടുപ്പിൽ ഇങ്ങനെ തന്നെ വെക്കണം എന്നില്ല, നിങ്ങൾക്ക് സ്റ്റൗവിലോ എങ്ങനെ നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കുക. ഇതിപ്പോൾ നമ്മൾ പുറത്ത് പശുവിന് വെള്ളം തിളപ്പിക്കാനും അതേപോലെ കുളിക്കാനൊക്കെ വെള്ളം ചൂടാക്കാനും ഉപയോഗിക്കുന്ന ഒരു അടുപ്പാണ്. അപ്പോൾ അതിൻ്റെ അവിടെ വെച്ച് നമ്മളത് ആ കത്തി ഒന്ന് നന്നായിട്ട് ചൂടാക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, ചൂടാക്കിയിട്ട് എടുക്കുമ്പോൾ ഇതേപോലെ പിടിയില്ലാത്ത കത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇരുമ്പിൽ ഡയറക്റ്റ് പോയി പിടിച്ചു കഴിഞ്ഞാൽ കൈ പൊള്ളും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ അടുത്ത ഒരു വിദ്യ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇപ്പോൾ നമ്മുടെ കത്തി നന്നായിട്ട് ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഡയറക്റ്റ് പോയി പിടിച്ചാൽ ചൂടായെന്നുള്ള അറിയാം. അപ്പോൾ അങ്ങനെ നമ്മൾ ശ്രമിക്കുന്നില്ല എന്തായാലും. ഇത് ഇതെടുത്തിട്ടുണ്ട്, ഇത് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വയ്ക്കുക. ശ്രദ്ധിക്കണം കൈ പൊള്ളരുത്. പിന്നെ ഇത് ഈ കൊക്കിൻ്റെ അഗ്രഭാഗം പിടിക്കുക, ഇതിലേക്ക് ഇതിങ്ങനെ ചേർത്ത് വയ്ക്കുക. നമ്മുടെ കൈ തട്ടരുത് കേട്ടോ, നമ്മുടെ കൈ തട്ടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതെ, ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിൻ്റെ അഗ്രം, കൊക്കിൻ്റെ അഗ്രഭാഗം, ആ മൂർച്ചയുള്ള ഭാഗം കരിഞ്ഞു പോയിട്ടുണ്ട്, കാണുന്നുണ്ടാവും, കണ്ട. ഇങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഒരു വീണ്ടും പറയുകയാണ്, നമ്മളിങ്ങനെ ഇങ്ങനെ കൊക്ക് കൊണ്ടുപോയി മുട്ടിക്കുന്ന സമയത്ത് നമ്മുടെ കൈയൊന്നും അതിൽ തട്ടരുത്, പൊള്ളും. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെയാണ് ഞാനിവിടെ ചെയ്യാറുള്ളത് കേട്ടോ. എപ്പോഴൊന്നും ചെയ്യാറില്ല, കോഴികൾ വല്ലാതെ കൊത്തു കൂടുന്ന സമയത്ത് മാത്രമേ ഇങ്ങനെ ചെയ്യാറുള്ളൂ, സ്ഥിരം ഇങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ കോഴികൾ കൊത്തു കൂടി വല്ലാതെ മുറിവൊക്കെ പറ്റി അങ്ങനെ ഒരു അപകടം സംഭവിക്കുന്ന രീതിയിലാകുമ്പോൾ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്തുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ വല്ലാണ്ട് കയറിപ്പോകരുത്, ബ്ലഡ് വരുന്ന രീതിയിലേക്ക് കട്ട് ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ വീഡിയോകളെല്ലാം തന്നെ ഓരോ സെക്ഷനായിട്ട് നമ്മൾ പ്ലേലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും, ഈ വീഡിയോ അല്ലോ, എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിലും നമ്മൾ പ്ലേലിസ്റ്റുകളുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യുന്ന ആളുകൾ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ നേരെ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് പ്ലേലിസ്റ്റുകൾ നോക്കുക. ഓരോ വീഡിയോയിലും പ്ലേലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകൾ ഏതൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇങ്കുബേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ, പൗൾട്രി ടിപ്സുകൾ, അതേപോലെ കോഴിക്കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ, കോഴികൾക്കുണ്ടാകുന്ന അസുഖങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ, അതേപോലുള്ള പ്ലേലിസ്റ്റുകളുടെ ലിങ്കാണ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ നിന്ന് കിട്ടും. നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും ഇതേപോലെ പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.